നമസ്കാരം, പ്രനിംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ലാസ് വേഗാസിലെ ഇന്നത്തെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ ലാസ് വേഗാസിലെ റിസോർട്ട്സൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വിചാരിച്ചാൽ ലാസ് വേഗാസിൻ്റെ പുറത്തേക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് ഒരു ഡ്രൈവൊക്കെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ പിറകിലൊക്കെ കുറേ കാർസൊക്കെ വെച്ചിട്ട് കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു US നമുക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് റെൻ്റൽ കാർ സർവീസസ് ഉണ്ട് എവിടെ പോയാലും. അപ്പോൾ എയർപോർട്ടിലൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ നിന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഈ കുറേ വെൻഡേഴ്സ് ഉണ്ട്. ഏതെങ്കിലും വെൻഡേഴ്സിൽ പോയിട്ട് നമുക്ക് റെൻ്റൽ കാർസ് എടുക്കാം. വലിയ റേറ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ എവിടെ പോയാലും അവിടുന്ന് കാർ എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഞങ്ങളിന്നത് കാറൊക്കെ എടുത്തു. ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. കാറ് നോക്കി നടക്കുകയാണ്. നമ്മുടെ നമ്പർ 243 ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ നമ്പർ. അപ്പോൾ ഞങ്ങൾക്ക് 243-ൽ ഒരു ക്യാമറ കിട്ടി. ക്യാമറ ഓടിക്കണമെന്ന് കുറേ നാളെ വിചാരിക്കുന്നു. അവസാനം ക്യാമറ തന്നെ കിട്ടി. റെഡിയാണോ? റെഡിയാണല്ലോ. നോക്കട്ടെ. കണ്ടോ, അവരൊന്നുമില്ല. നമ്മളവിടെ പോയിട്ട് ജസ്റ്റ് ഇതൊക്കെ ഫില്ല് ചെയ്ത് അവിടെ കൊടുത്ത് നമ്മുടെ ലൈസൻസ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് എവിടെയാണോ കാർ വെച്ചിരിക്കുന്നത് അതിൻ്റെ നമ്പർ തരും. കാറൊക്കെ ഓപ്പൺ ആയിരുന്നു. കീ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഡ്രൈവ് ചെയ്യുക, പോവുക, തിരിച്ചു വരിക, ഇവിടെ ഡ്രോപ്പ് ചെയ്യുക, എവിടെ വേണമെങ്കിലും പോവാം. ഞങ്ങളങ്ങനെ കാറൊക്കെ എടുത്ത് ഹൈവേയിൽ കയറി. ഇനി അങ്ങോട്ട് നല്ല ഡെസേർട്ട് ആവാനാണ് സാധ്യത. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനർജിയൊക്കെ ഫുൾ ഡൗൺ ആണ്. അപ്പോൾ കുറേ നോക്കി, നമുക്ക് കഴിക്കാൻ പറ്റിയ റെസ്റ്റോറൻറ്റ്സ് ഒന്നും കണ്ടില്ല. അവസാനം ലോക്കൽ റെസ്റ്റോറൻറ്റ് കിട്ടി. എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. തൽക്കാലത്തെ എനർജിക്ക് വേണ്ടി ഒരു കോഫി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ വന്നു. ഇത് ഒരു മെക്സിക്കൻ സ്റ്റൈൽ ബ്രേക്ക്ഫാസ്റ്റാണ്. എനിക്ക് കിട്ടിയത് ബെറീറ്റോ. ഇതിൻ്റെ ഉള്ളിൽ എഗ്ഗും ഈ കാണുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെയാണ്. മെക്സിക്കൻ ഫുഡ് അത്യാവശ്യം നല്ല, എന്താണ് പറയുക, പ്രോട്ടീനൊക്കെ ഉള്ള നല്ല ഫുഡായിരിക്കും. നിമ്മക്ക് കിട്ടിയത് ഇതെന്താ? ചീസ് ഓംലെറ്റ്. ടേസ്റ്റ് ഉണ്ടോ? അതിൽ മുട്ടയും ചീസുമാണ് ഫുള്ളായിട്ട്. പക്ഷേ ഈ പൊട്ടാറ്റോ ഇതിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടി ഉണ്ടല്ലേ. ഞങ്ങളങ്ങനെ നല്ലൊരു ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഡാം കാണാനാണ്. ഒരു ഡാം എന്ന് പറയുന്നത് ഹൂവർ ഡാം എന്നാണ് ആ ഡാമിന്റെ പേര്. അപ്പൊ ഈ നമ്മൾ ഇന്നലെയൊക്കെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ട ലാസ് വേഗാസ് എന്ന് പറയുന്ന സിറ്റി കണ്ടിട്ടില്ലേ? ഒരു സിറ്റി ഓഫ് ലൈറ്റ്സ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അത്രയും പവർ ആവശ്യമുള്ള ഒരു സിറ്റിയാണ്. പക്ഷെ ഇതൊരു മരുഭൂമിയുടെ നടുക്കാണ് അവർ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള പവർ ഉണ്ടാക്കുന്നത് ഇവിടെയുള്ള ഒരു ഡാമിൽ നിന്നാണ്. ഹൂവർ ഡാം എന്ന് പറയുന്ന ഡാം. ഈ ഡാം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഉള്ള സ്റ്റേറ്റ് നെവാഡ എന്ന് പറയുന്ന സ്റ്റേറ്റ് ആണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ അരിസോണ എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് കയറും. ഈ രണ്ട് സ്റ്റേറ്റിന്റെയും നടുവിലായിട്ടാണ് ഈ ഡാം വരുന്നത്. ഈ ഡാം ഉള്ളത് കൊളറാഡോ എന്ന് പറയുന്ന ഒരു നദി, ഒരു റിവറിൽ ആണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും റോഡിന്റെ രണ്ട് സൈഡിലും നല്ല കട്ട മരുഭൂമിയാണ്. അധികം മരങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കുറ്റിച്ചെടികൾ. പിന്നെ ദൂരെ നല്ല രസമായിട്ട് മലനിരകൾ കാണാം. ഈ മലനിരകൾക്കെല്ലാം ഒരു കറുത്ത കളറാണ്. കൂടുതലും കല്ലാണെന്ന് തോന്നുന്നു. ഈ റെഡ് റോക്ക് പോലെയുള്ള മലനിരകളാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. പക്ഷെ എന്താന്ന് വെച്ചാൽ നല്ല ചൂടാണ് പുറത്ത്. ഏകദേശം ഒരു 40-42 ഡിഗ്രി വരും ഇപ്പം. പിന്നെ ഞങ്ങൾക്ക് തോന്നിയ ഒരു ഡിഫറൻസ്, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ മലകൾ കാണുമ്പോൾ നല്ല പച്ചപ്പും, എന്താ പറയാ, എല്ലാ സ്ഥലത്തും മരങ്ങളൊക്കെയാണല്ലോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഫുൾ കറുത്തിരുണ്ട മലകളാണ്. ഇങ്ങനെ നോക്കത്താ ദൂരത്തേക്ക് നമുക്ക് റോഡിൽ കാണുകയും ചെയ്യാം കേട്ടോ. വഴിയൊക്കെ എന്താണ് അങ്ങേ അറ്റന്ന് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഇവിടുത്തെ വീടുകളൊക്കെ, ഈ റോഡ് സൈഡിലൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ വീടുകൾക്കൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ളതുപോലെ ഓടാണ് റൂഫിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഓടിട്ട ഇഷ്ടംപോലെ വീടുകൾ കണ്ടു.
പൊതുവെ US ഓടിട്ട വീടുകൾ ഞങ്ങൾ യാത്ര ചെയ്ത ഇടങ്ങളിലൊന്നും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു കാലാവസ്ഥ കൊണ്ടും ചൂടിനെ പ്രതിരോധിക്കാനൊക്കെയുള്ള ഇതിനു വേണ്ടി ആയിരിക്കാം അവര് ഓടൊക്കെ ഇട്ട വീടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഹൂവർ ഡാമിന്റെ താഴെ എത്തി. ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. നല്ല പൊരി വെയിലാണ്. അപ്പൊ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹൂവർ ഡാമിലാണ്. എൻ്റെ തൊട്ട് പിറകിൽ കാണുന്നതാണ് ഹൂവർ ഡാം എന്ന് പറയുന്നത്. ഇത് ഏകദേശം 1940 ഇവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ആർച്ച് ഗ്രാവിറ്റി ഡാം കൂടിയാണ്. പക്ഷെ കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, പക്ഷെ ഒരു ആർച്ച് ഗ്രാവിറ്റി ഡാമാണ്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഏകദേശം 100ഓളം ആളുകൾ ഇതിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഇവരുണ്ടാക്കിയെടുത്ത ഒരു ഡാമാണ്. ഇതുപോലുള്ള ഒരു മരുഭൂമിയിൽ ഈ കൊളറാഡോ റിവറിൻ്റെ എക്രോസ് ആയിട്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് അരിസോണ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ വരാൻ കാരണം എന്ന് വെച്ചാൽ അപ്പുറത്താണ് നെവാഡ. ഞങ്ങൾ അവിടെ നിന്നാണ് വന്നത്. അവിടെ പാർക്കിങ്ങിന് $10 കൊടുക്കണം. ഈ സൈഡിൽ പാർക്കിംഗ് ഫ്രീ ആണ്. ജസ്റ്റ് നമ്മൾ കുറച്ചങ്ങോട്ട് നടക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇതേ എൻ്റെ പിറകിൽ കാണുന്നില്ല ആ ബ്രിഡ്ജ് ഇങ്ങനെ നമുക്ക് കാറ് ഡ്രൈവ് ചെയ്തിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് ആ ബ്രിഡ്ജ് വഴി അരിസോണ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ വന്നു. നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഹൂവർ ഡാം. ഞങ്ങളപ്പോൾ 5 മിനിറ്റ് അവിടെ നിന്നിട്ട് ഓടി തിരിച്ച് കാറിൽ കയറി വേർത്ത് കുളിച്ചു. അമ്മാതിരി ചൂടാണ്. ഞങ്ങൾ നോക്കിയപ്പോൾ എല്ലാവരും 2-3 മിനിറ്റൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോവാണ്. ഞങ്ങളവിടെ കുറച്ച് നേരം ഇരിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. പക്ഷെ നല്ല ചൂടാണ്. പക്ഷെ നല്ല കാഴ്ചയാട്ടോ. പുഴക്കൊക്കെ നല്ല നീല നിറം, 2 മല അപ്പുറത്തും ഇപ്പുറത്തും, അതിനിടയ്ക്ക് ഒരു ആർച്ച് ഡാം. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പറ്റില്ല. ഇപ്പൊ തന്നെ കാറിൽ AC ഇട്ടിട്ട് തന്നെ ഇങ്ങനെ വേർത്തോണ്ടിരിക്കാം. അപ്പൊ ഞങ്ങളിനി ഇവിടെ നിന്ന് നേരെ മുകളിലേക്ക് തിരിച്ചു പോവാണ്. നമ്മുടെ വന്ന വഴി തന്നെ നേരത്തെ കണ്ട ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ബ്രിഡ്ജിൽ അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഒന്നെങ്കിൽ ബ്രിഡ്ജ് വഴി ഡ്രൈവ് ചെയ്ത് പോവാം, അല്ലെങ്കിൽ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അതുവഴി നടക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ ചൂടത്ത് നടക്കാൻ പറ്റുമോ എന്ന് അറിയില്ല, പക്ഷെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ അവിടെ എത്തിയിട്ട്. കാരണം അവിടെ നിന്നുള്ള വ്യൂ നല്ല വ്യൂ ആവാൻ സാധ്യതയുണ്ട് താഴേക്ക്. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ആ ബ്രിഡ്ജിലേക്ക് നടക്കാൻ ഇറങ്ങി. കുറച്ച് നടക്കാനാണ് കേട്ടോ മുകളിലേക്ക്. എന്തായാലും ഇവിടെ വരെ വന്നു, അപ്പോൾ അത് കാണാണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. നടക്കുകയാണ്.
അവസാനം ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടെത്തി, അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് ഇപ്പം ഞങ്ങൾ പോകുന്നത് റെഡ് റോക്ക് കാനിയോൺ നാഷണൽ പാർക്കിലേക്കാണ്. അതിന്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നാഷണൽ പാർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല കാറ്റുണ്ട്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, പക്ഷെ ചൂട് കാറ്റാണ്. നമുക്കിവിടെ ചുറ്റും ഇങ്ങനെ കാണാം, ഒരുപാട് മലകളൊക്കെ ഇങ്ങനെ കാണാം. വരുന്ന കാണുമായിരുന്നു. ചെറിയ എന്താ പറയുക, ചുവപ്പ് നിറത്തിലുള്ള മലകളാണ് ചുറ്റും ഇങ്ങനെ. അടുത്ത് വന്നാൽ ആ കളർ ശരിക്കും കാണാം. ദൂരെ നോക്കുമ്പോൾ നമുക്കതൊരു ബ്ലാക്കിഷ് ആയിട്ടാണ് തോന്നുന്നത്, പക്ഷേ ചെറിയൊരു ചുവപ്പ് കളറുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ അയൺ ഓക്സൈഡ് കണ്ടന്റ് വളരെയധികം കൂടുതലാണെന്നാണ് പറയുന്നത്. ഞങ്ങളിപ്പോൾ റെഡ് റോക്ക് കാനിയൻ വിസിറ്റർ സെൻറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഉള്ളിലേക്ക് കിടക്കണമെങ്കിൽ $15 ഒരു വണ്ടിക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ അവരൊരു മാപ്പൊക്കെ തന്നിട്ടുണ്ട്. ഇത് നോക്കുമ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷേ ഇതിൽ കൂടുതലും ഈ ട്രെയിലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണ്. ഹൈക്കിങ്ങും ഇതൊക്കെ ചെയ്തിട്ട് ഈ മലയുടെ മുകളിലേക്കൊക്കെ കയറി പോകുന്ന ആൾക്കാർക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലൈക്ക് എന്നുണ്ടോ ഈസി, മോഡറേറ്റ്, ഡിഫിക്കൽട്ട് ഏതൊക്കെ ലെവലാണെന്നൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര സമയമെടുക്കും ഒരു മലയുടെ മുകളിലെത്താൻ, എത്ര ദൂരമുണ്ട്, നല്ല ഇൻഫർമേഷനാണ് ഇതിൻ്റെ അകത്ത് മുഴുവൻ. പക്ഷേ ഞങ്ങളിതൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് തൽക്കാലം ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ അകത്തൊരു 13 മൈൽ, അതായത് ഏകദേശം നമ്മുടെ 27 കിലോമീറ്റർ വരുന്ന ഒരു ഡ്രൈവ് ഉണ്ട്. ആ ഡ്രൈവിൽ തന്നെ കുറേ കാര്യങ്ങൾ കാണാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. സീനിക് ഡ്രൈവ് എന്നാണ് ഇവരതിനെ പറയുന്നത്. അപ്പം ഞങ്ങൾ ആ സീനിക് ഡ്രൈവ് എടുക്കാൻ പോവാണ്. പറയപ്പെടുന്നത് പണ്ടിത് ഫുൾ സാൻഡായിരുന്നു. പിന്നെ കുറേ കാലത്തിന് ശേഷം ഇത് പൊങ്ങി വന്നു, വെള്ളത്തിനടിയിൽ നിന്ന് പൊങ്ങി വന്നു, എന്നിട്ട് സാൻഡ് സ്റ്റോണായി മാറി. അപ്പോൾ ഇപ്പോൾ കാണുന്നതൊക്കെ നമ്മുടെ സാൻഡ് സ്റ്റോണാണ്. പിന്നെ ഇത് വെള്ളത്തിനടിയിലായതെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും വെള്ളത്തിനടിയിലുള്ള കുറേ റെപ്റ്റൈൽസ്, മാമൽസിൻ്റെ ഒക്കെ ഫോസിൽസ്, ഫുട് പ്രിൻറ്റ്സ് ഒക്കെ നമുക്ക് കാണാമെന്നാണ് പറയുന്നത്. മൊജാവെ എന്ന് പറയുന്ന US-ലുള്ളൊരു വലിയ ഡെസേർട്ടിനകത്താണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റെഡ് റോക്ക് കാനിയൻ നാഷണൽ റിസർവേഷൻ ഏരിയ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1,95,000 ഏക്കറുകളിൽ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അതിലൊരു 27 കിലോമീറ്റർ മാത്രമാണ് നമ്മൾ ഇന്ന് കാറിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ മുന്നിൽ ഇപ്പോൾ നമ്മൾ കാണുന്നില്ല, ഇതുപോലെയുള്ള മലനിരകളാണ്. ജിയോഗ്രഫിക്കലായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണിത്. ഡിഫറെൻറ്റ് ഷേപ്പിലും ഡിഫറെൻറ്റ് കളറിലൊക്കെയുള്ള ഒരുപാട് മലനിരകൾ നമുക്കിങ്ങനെ പരന്ന് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.